ശ്രദ്ധിച്ചിട്ടുണ്ടോ? വളരെ കംഫർട്ടബിൾ ആയിട്ട് ചെയറിലൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ട് കാല് മുന്നോട്ട് നീട്ടുന്ന സമയത്ത് മുട്ടിന്റെ ഉള്ളിൽ നിന്നും ഒരു ഞൊട്ട പൊട്ടുന്ന പോലത്തെ സൗണ്ട് വരുന്നതൊക്കെ ആയിട്ട് പല ആളുകൾക്കുള്ള ഒരു കൺസേൺ ആണ്, ഇത് എന്തെങ്കിലും പ്രശ്നങ്ങളുടെ ഒരു തുടക്കമാണോ ലക്ഷണമാണോ എന്നുള്ളതൊക്കെ. നമുക്ക് നോക്കാം. കഴിഞ്ഞ ദിവസമാണ് ഇവിടെ ഫിസിയോതെറാപ്പി ഡിപ്പാർട്ട്മെന്റിൽ ഒരു പേഷ്യന്റ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം മുട്ടിന് ചെറിയ പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ ഡിപ്പാർട്ട്മെന്റിൽ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് അസസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയായിരുന്നു കാര്യങ്ങൾ. അദ്ദേഹത്തിന് മുട്ടിന് വേദനയും മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല. പക്ഷെ മുട്ട് മടക്കി നിവർത്തുമ്പോൾ ചെറുതായിട്ടൊരു സൗണ്ട്, ഒരു ഞൊട്ട പൊട്ടുന്ന പോലത്തെ സൗണ്ടൊക്കെ അദ്ദേഹത്തിന് വരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം നേരെ യൂട്യൂബൊക്കെ എടുത്ത് സെർച്ച് ചെയ്തു. അപ്പോൾ പല രോഗങ്ങളുടെയും ലക്ഷണങ്ങളായിട്ട് ഇത് പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ആ കൺഫ്യൂഷനായി. ഇതിപ്പോൾ മുട്ട് തേയ്മാനാണോ, ലിഗമെന്റിന്റെ ഇഷ്യൂസ് ആണോ, മെനിസ്കൽ ഇഷ്യൂസ് ആണോ? അദ്ദേഹത്തിന് ആകെ കൺഫ്യൂഷനായിട്ടാണ് ഇവിടെ ഡിപ്പാർട്ട്മെന്റിലേക്ക് വന്നത്. അപ്പോൾ അസസ്മെന്റിൽ മനസ്സിലാക്കാനായിട്ട് സാധിച്ചത് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. സാധാരണ എല്ലാവർക്കും മുട്ട് മടക്കി നിവർത്തുമ്പോൾ ഉണ്ടാവുന്ന അതേ പ്രശ്നങ്ങൾ, സൗണ്ട് അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ അദ്ദേഹത്തിന് ഉള്ളൂ. പക്ഷെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ മുട്ട് മടക്കി നിവർത്തുന്ന സമയത്ത് നമുക്കതുപോലെ ചെറിയ ക്രിപ്പറ്റസ്, പോപ്പിംഗ് അപ്പ് സൗണ്ട്സ് ഉണ്ടാവുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് മുട്ടിൽ നീര് നന്നായിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ക്രെപ്പിറ്റസ്, ഈ പോപ്പിംഗ് ഓഫ് സൗണ്ടിനോടൊപ്പം തന്നെ ഒരു പക്ഷെ ജോയിന്റിന്റെ മൊബിലിറ്റി, വളരെ ഫ്രീ ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് നഷ്ടപ്പെട്ടു. അതല്ലെങ്കിൽ ജോയിന്റ് സ്റ്റിഫായിട്ടിരിക്കുന്ന അവസ്ഥ, അങ്ങനെയൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. കാര്യം ഒരു പക്ഷേ ഇത്തരം ലക്ഷണങ്ങൾ നമ്മുടെ മുട്ട് തേയ്മാനം, അല്ലെങ്കിൽ ലിഗമെന്റ് ഇഞ്ചുറി, മെനിസ്കൽ ഇഞ്ചുറി എന്നുള്ള ബുദ്ധിമുട്ടുകളുടെയൊക്കെ ഏർലി സ്റ്റേജസിൽ കാണുന്ന വാർണിങ്സ് ആയിരിക്കാം. അപ്പോൾ ഇത്തരത്തില് ഈ സൗണ്ടിനോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഫിസിയോ സപ്പോർട്ട് തേടേണ്ടതാണ്. താങ്ക് യു.